வச்சனம் தெய்வ வச்சனம். வேற ஒரு சிந்தையல்ல, வேறிட்ட ஒரு சிந்த. വചനത്തിൻ്റെ ഈ 17-ാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം മറ്റൊരു വേദഭാഗവുമായി നാം ഒരുമിച്ച് അല്പസമയം ചിന്തയിലാകുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ 2-ാമത്തെ ലേഖനം 4:7 നമുക്ക് സുപരിചിതമാണ്. വിവിധ പ്രസംഗവേദികളിൽ വിവിധ സന്ദർഭങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വചനമാണ്. ആവർത്തിച്ച് ധാരാളം പ്രാവശ്യം ഉപയോഗിക്കപ്പെടുന്ന ഒരു വചനമാണ്. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിൻ്റെ ദാനമത്ര എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്. ഈ അത്യന്ത ശക്തി, ഈ നിക്ഷേപം എന്ന് പറഞ്ഞ് മുൻപ് പറഞ്ഞ ഏതോ ഒരു വിഷയത്തോട് താതാത്മ്യപ്പെടുത്തിക്കൊണ്ടാണ്, കണക്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ വാക്യം കിടക്കുന്നത്. എന്നാൽ ഈ വാക്യത്തെ ആ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് മാറ്റിയിട്ട് നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെക്കുറിച്ച് പറയുവാൻ, പ്രസംഗിക്കുവാൻ ഉപയോഗിക്കപ്പെടുന്ന മേഖലകളിൽ ഈ വചനത്തെ കണക്ട് ചെയ്യാറുണ്ട്, ചേർത്ത് വയ്ക്കാറുണ്ട്. എന്നാൽ സത്യത്തിൽ ഈ വചനത്തിൻ്റെ പശ്ചാത്തലം എന്താണ്? ഈ 4-ാം അധ്യായത്തിലെ പൗലോസിൻ്റെ വിവക്ഷ എന്താണ്? പൗലോസ് പറയുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് കരുണ ലഭിച്ചിട്ട് ഈ ശുശ്രൂഷ ഉണ്ടാകുകയാൽ ഞങ്ങൾ അധൈര്യപ്പെടാതെ ലജ്ജാകരമായ രഹസ്യങ്ങളെ ത്യജിച്ച് ഉപായം പ്രയോഗിക്കാതെ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷ, സുവിശേഷത്തിൻ്റെ വ്യാപനത്തിനു വേണ്ടിയുള്ള പ്രവർത്തനം, അത് എങ്ങനെ നടത്തുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ മുൻപുള്ള 6 വാക്യങ്ങളിൽ പറഞ്ഞു വരുന്നത്. 6-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു നിർത്തുന്ന ഏതോ കാതലായ ഒരു വിഷയത്തെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ 7-ാം വാക്യത്തിൽ ഈ എന്ന പദപ്രയോഗം, ഈ പിന്നെ അത്യന്ത ശക്തി അല്ലെങ്കിൽ ഈ നിക്ഷേപം എന്ന് പറയുന്നത്. എന്താണ് 6-ാം വാക്യത്തിൽ കൊണ്ട് നിർത്തുന്നത്? ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണമെന്ന് അരുളി ചെയ്ത ദൈവം യേശുക്രിസ്തുവിൻ്റെ മുഖത്തിലുള്ള ദൈവതേജസ്സിൻ്റെ പരിജ്ഞാനം വിളങ്ങിക്കേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്നു. എന്താണ് പൗലോസിൻ്റെ ജീവിതമാകുന്ന ഈ മൺപാത്രത്തിൽ, അതിൻ്റെ ഉള്ളറയാകുന്ന ഹൃദയത്തിൽ ഇരിക്കുന്നത്? ഇവിടെ പൗലോസ് പറയുന്നത്, ഈ വേദഭാഗത്ത് പറയുന്നത്, യേശുക്രിസ്തുവിൻ്റെ മുഖത്തിലുണ്ടായിരുന്ന ദൈവതേജസ്സിൻ്റെ പരിജ്ഞാനം വിളങ്ങിക്കേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്ന ദൈവ മർമ്മം, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതെന്താണ്? സുവിശേഷം. അത് യഹൂദനെ മാത്രം കേന്ദ്രീകരിച്ചുള്ളതല്ല, ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തിയായി വന്ന മശിഹ എന്നുള്ള ഏകചിന്ത യഹൂദൻ്റെ ചിന്തയിൽ മാത്രം അധിഷ്ഠിതമല്ല, സാർവലൗകികമായ ദൈവിക രക്ഷണ്യ പ്രവൃത്തിയുടെ വെളിപ്പാടാകുന്ന സുവിശേഷം, ആ സുവിശേഷത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ അത്യന്ത ശക്തി, ഈ നിക്ഷേപമെന്ന് പ്രസ്തലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ യാഥാർത്ഥ്യം, ഏത് വചനത്തെ നമ്മൾ എടുത്താലും അത് അതിൻ്റെ പശ്ചാത്തലവുമായി ബന്ധിപ്പിച്ച് ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ അന്തസ്സത്ത എന്താണെന്ന്, അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുവാനും മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനും കഴിയുകയുള്ളൂ. ഈ ചിന്ത കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നു. പിന്നെ മുൻപൊരു ബുക്കിനകത്ത് അതിനെക്കുറിച്ച് പരാമർശിച്ചിരുന്നു, ഒരു ലേഖനത്തിലും എഴുതിയിരുന്നു. ഇന്ന് നമുക്കതിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യുവാൻ കഴിഞ്ഞു. വചനത്തിൻ്റെ ഈ 17-ാമത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിചാരിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തെ വീണ്ടും വായിക്കാം, ആവർത്തിച്ചു വായിക്കാം. എത്രത്തോളം നമുക്ക് ആവർത്തിച്ച് വായിക്കാൻ കഴിയുമോ അത്രത്തോളം വചനത്തെ വായിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ പ്രകാശനത്തിനും ആത്മീക ബോധ്യം ഉറപ്പിക്കപ്പെടുന്നതിനും കാരണമായി തീരും. അതിനായി ദൈവം സഹായിക്കട്ടെ. മറ്റൊരു എപ്പിസോഡുമായി നമ്മൾ വീണ്ടും ഒരുമിച്ച് സന്ധിക്കും വരെ കൃപ നമ്മളോടെല്ലാവരും കൂടെ ഇരിക്കുമാറാകട്ടെ. ഗോഡ് ബ്ലസ് യു.